ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്ഥിരമായിട്ട് ആൾക്കാർ വിളിച്ച് ചോദിക്കുന്നൊരു ഡൗട്ട്, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കമൻറ്റ് സെക്ഷൻ്റെ സ്ഥിരമായിട്ട് കാണുന്നൊരു ഡൗട്ടാണ്. നമ്മുടെ കിളികൾ മുട്ട വയ്ക്കുന്നുണ്ട്, പക്ഷേ അത് ഫെർട്ടൈൽ ആവുന്നില്ല, അല്ലെങ്കിൽ വിരിഞ്ഞ് കിട്ടുന്നില്ല, ഈ രീതിയിൽ പറഞ്ഞിട്ട് പലരും വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് ഫെർട്ടൈൽ ആവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന അതിനുള്ള കാരണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നിൽ ചിലപ്പോൾ അതൊരു ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആയിരിക്കും. അതായത് അവരുടെ ഭക്ഷണത്തിൽ വേണ്ടത്ര ന്യൂട്രിയൻസ് അവർക്ക് കിട്ടുന്നില്ല. അപ്പോൾ കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ്, കാരണം നമ്മളിത് കേജ്ഡ് ബേർഡ്സ് ആണ്. കേജ്ഡ് ബേർഡ്സ് ആകുമ്പോൾ നമുക്ക് അവർ പ്രോപ്പറായിട്ടുള്ള ന്യൂട്രിയൻസ് നമുക്ക് അവർക്ക് കൊടുത്താൽ മാത്രമേ അവർക്ക് ആ എഗ്ഗ് ഫെർട്ടൈൽ ആക്കാനുള്ള ഒരു കപ്പാസിറ്റി കിട്ടുള്ളൂ. അപ്പോൾ ചില കിളികൾക്ക് അത് കിട്ടാണ്ടാകുമ്പോഴത്തേക്ക് അത് എഗ്ഗ് ഫെർട്ടൈൽ ആവത്തില്ല. അതുപോലെ തന്നെ ചില ബേർഡ്സിനൊക്കെ ആണെങ്കിൽ അതിൻ്റെ മെയിലിന് കംപ്ലയിൻ്റ് ഉള്ളതായിരിക്കും. എന്നു വെച്ച് കഴിഞ്ഞാൽ ഫീമെയിലിനായിട്ട് ഭയങ്കര പേടിയുള്ള ബേർഡായിരിക്കും. തമ്മിൽ ആ ഒരു പെയറിങ് ബോണ്ടിങ് ശരിയല്ല എന്നുണ്ടെങ്കിലും എഗ്ഗ് ഫെർട്ടൈൽ ആവില്ല. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടിൽ വെക്കുന്ന പെർച്ചസ് എന്ന് പറഞ്ഞാൽ കിളികൾക്ക് ഇരിക്കാനുള്ള കൊമ്പുകൾ, മരക്കൊമ്പുകൾ. അപ്പോൾ ഈ മരക്കൊമ്പുകളിൽ പ്രോപ്പറായിട്ട് ഒരു ഗ്രിപ്പോടെ ഇരുന്നാൽ മാത്രമേ കിളികൾക്ക് പ്രോപ്പറായിട്ട് മേറ്റിംഗ് നടത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ ഫീമെയിൽ ബേർഡ് ഇരുന്നിട്ട് അതിൻ്റെ മേളിലായിരിക്കും മെയിൽ കയറി ചവിട്ടുന്നത്. അപ്പോൾ ഈ ചവിട്ടുമ്പോഴത്തേക്കും ഈ പെർസിന് ഭയങ്കരമായിട്ടുള്ള ആട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് അതിനിരിക്കാൻ പറ്റത്തില്ല. അത് കിളികൾ താഴെ വീണു പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോഴും പ്രോപ്പറായിട്ട് അവർക്ക് മേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ മേറ്റ് ചെയ്യണമെങ്കിൽ നല്ല പ്രോപ്പറായിട്ടുള്ള പെർച്ചസ് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒത്തിരി കണ്ടീഷൻസ് നമുക്ക് ഒരുക്കി കൊടുത്തിട്ട് നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ മാത്രം നമുക്കത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടാവും. അല്ലാണ്ട് ചില കിളിയൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ കൂടുതലായിട്ട് മുട്ട നിങ്ങൾക്ക് ഉണ്ട്, ഇപ്പോൾ 7 മുട്ടയുണ്ട്, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നോർമൽ കണ്ടീഷൻസിൽ ആ കിളികൾ അങ്ങനെ ആ എഗ്ഗ് ചെയ്യാറില്ല. മിക്കവാറും കേസുകളിലും നമുക്ക് ഒരു കിളി 4-5 മുട്ട വരെയൊക്കെയാണ് ഇടുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എഗ്ഗ് ഫോം ആവുന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ഒന്ന് DNA ടെസ്റ്റ് ചെയ്ത് നോക്കുക, അത് മെയിൽ ഫീമെയിൽ ആണോ എന്ന് ഒന്നുകൂടെ ഒന്ന് കൺഫേം ആക്കുക. ചിലപ്പോൾ 2 ഫീമെയിൽ ആണെങ്കിൽ അവർ ചുമ്മാ ഇരുന്ന് മുട്ട ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് കൺഫേം ആക്കുക. അപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ അത് മെയിൽ ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും കുഴപ്പമായിരിക്കാം നമുക്ക് അത് എഗ്ഗ് ഫെർട്ടൈൽ ആവാണ്ടിരിക്കാനുള്ള കാരണം. അപ്പോൾ എഗ്ഗ് ഫെർട്ടൈൽ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് അവർക്ക് നോർമലി കൊടുക്കാൻ പറ്റുന്ന ഒരു വൈറ്റമിൻ സോഴ്സാണ് വൈറ്റമിൻ ഇ. അത് നമ്മുടെ ഈ ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ് ഈ വൈറ്റമിൻ ഇ. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ഇവിയോൺ ടാബ്ലറ്റ്സ് ഉണ്ട്. ഇവിയോൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മനുഷ്യരെ കഴിക്കുന്ന ടാബ്ലറ്റാണ്. അപ്പോൾ ഈ ടാബ്ലറ്റ് നമുക്ക് അതൊരു ക്യാപ്സ്യൂളാണ്. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു ഓട്ട ഇട്ടിട്ട് നമ്മൾ ഈ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മേളിൽ ഒരു കുറച്ച് ഡ്രോപ്സൊക്കെ ആക്കി അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഈ ഇവിയോൺ ഫോണ്ടർ എന്ന് പറഞ്ഞ സാധനം അവർക്ക് അത്യാവശ്യം വൈറ്റമിൻ ഇ കൊടുക്കാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ ഇ അത്യാവശ്യം കയറി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വൈറ്റമിൻ ഇയുടെ ഒരു നാച്ചുറൽ സോഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതായത് റെക്സ് ഓയിൽ എന്ന് പറഞ്ഞൊരു സാധനം. റെക്സ് ഓയിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും വീറ്റ് ജേം ഓയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. വീറ്റിൽ നിന്ന് അതിൻ്റെ വീറ്റ് ജേമിൽ നിന്ന് വീറ്റ് ജേം എന്ന് പറഞ്ഞാൽ അതിനകത്ത് നമ്മുടെ അതിൻ്റെ തവിട് പോലത്തെ സാധനം അതിനകത്ത് നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്നൊരു സാധനമാണ് ഈ റെക്സ് ഓയിൽ അല്ലെങ്കിൽ വീറ്റ് ജേം ഓയിൽ. ഇത് വന്നിട്ട് ഒരു നാച്ചുറൽ സോഴ്സാണ്. വൈറ്റമിൻ ഇയുടെ ഒരു നാച്ചുറൽ സോഴ്സാണ്. ഇതിനകത്ത് ഒത്തിരി അധികം omega-3 അതുപോലെയുള്ള ഫാറ്റി ആസിഡ്സ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ബേർഡ്സിന് ആവശ്യമായിട്ടുള്ള ഫാറ്റി ആസിഡ്സും കിട്ടും. അതുപോലെ തന്നെ ഇത് ബേർഡ്സിന് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ ഡോഗിനും ക്യാറ്റിനും എല്ലാത്തിനും കൊടുക്കുന്ന ഒരു സാധനമാണ് ഈ റെക്സ് ഓയിൽ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിനകത്ത് ഒത്തിരി ഫാറ്റി ആസിഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇയുടെ ഒരു നാച്ചുറൽ സോഴ്സാണ് ഈ റെക്സ് ഓയിൽ. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് നമ്മളിപ്പോൾ ഈ സാധനം കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞൊരു 3 മാസമായിട്ട് നമ്മൾ ഈ സാധനം പലർക്കായിട്ടും കൊടുത്ത് അതിൻ്റെ ഒരു റിസൾട്ടൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കൊടുക്കാനുള്ള രീതി ഞാൻ പറഞ്ഞുതരാം. കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളിയേക്കുള്ള ഈ പയർ മുളപ്പിച്ചത് ഇങ്ങനെയുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ സോഫ്റ്റ് ഫുഡൊക്കെ കൊടുക്കുന്ന സമയത്ത് അതിനകത്തേക്ക് ഇതിനൊന്ന് ഒരു 2-3 ml നമ്മൾ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യുക. ഈ പയറൊക്കെ ഇരുന്ന് നമ്മൾ മുളപ്പിച്ചതിന് ശേഷം അതിലേക്ക് റെക്സ് ഓയിലൂടെ ഒഴിച്ച് ഒന്ന് കുഴച്ച് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഓയിൽ പലയിടത്തായിട്ട് നല്ലതുപോലെ പകർന്നു വരും. എന്നിട്ട് അതിന് ശേഷം കിളികൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് അവരുടെ ഉള്ളിലേക്ക് ഈ ആവശ്യത്തിനുള്ള ഈ ഓയിലും ഉള്ളിൽ പോകുന്നുണ്ടാവും. അപ്പോൾ അത് നല്ല രീതിയിൽ ഇവരെ ബ്രീഡിങ് ടൈമിൽ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്. നാച്ചുറൽ സപ്ലിമെൻ്റ് ആണ് ഈ റെക്സ് ഓയിൽ. അപ്പോൾ ഇതിനകത്ത് ശരിക്കും ആർട്ടിഫിഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾ നേരിട്ട് ഗോതമ്പിൽ നിന്ന് അതായത് വീറ്റിൽ നിന്ന് നമ്മൾ നേരിട്ട് എക്സ്ട്രാക്ട് ചെയ്യുന്നൊരു സാധനമാണ് വീറ്റ് ജേം ഓയിൽ. അപ്പോൾ ഇതിന് വന്നിട്ട് നമുക്ക് 2 പാക്കിങ്ങിലാണ് വരുന്നത്. 100 ml പാക്കിംഗ് ഉണ്ട്, ഇതുപോലെ 1 ലിറ്ററിൻ്റെ പാക്കിംഗ് ഉണ്ട്. 100 ml പാക്കിംഗ് വരുമ്പോഴത്തേക്കും നമുക്ക് 195 രൂപ കോസ്റ്റ് വരണേ. ഇതുപോലെ 1 ലിറ്ററൊക്കെ വരുമ്പോഴത്തേക്കും 1665 അങ്ങനെയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ കിളികളൊക്കെ ബ്രീഡ് ചെയ്യുന്ന ആൾക്കാർ അവർക്ക് ശരിക്കും നമുക്ക് അവർക്ക് വേണ്ടിയുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അതിന് പറ്റിയൊരു നല്ലൊരു സപ്ലിമെൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലുള്ള നമ്മൾ ഇനിയും സപ്ലിമെൻസിൻ്റെയൊക്കെ അതുപോലെ പെറ്റ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്സിൻ്റെയൊക്കെ വീഡിയോസ് നമ്മൾ ഉടനെ തന്നെ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ എപ്പോഴും വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് അമർത്തിയിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ വീഡിയോസ് അപ്പാകുമ്പോൾ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.